هري هري او صاحا صاحا هري او صاحا هري هري او صاحا صاحا هري هري او സിദ്ധന്മാരെങ്കിലും രാധയുടെ അസുഖം ഭേദമാക്കിയാൽ മതിയായിരുന്നു. വരിക വരിക സിദ്ധന്മാരെ, വാമനപുരിയിലേക്ക് സ്വാഗതം. പീഠത്തിൽ ഉപവിഷ്ടരായാലും. ഇല്ല മഹാരാജൻ, ഉപവിഷ്ടരാകാൻ മാത്രം ഞങ്ങളോട് പറയരുത്. നിന്നാൽ മാത്രമേ ഞങ്ങൾക്ക് പ്രവചിക്കാൻ കഴിയൂ. മല്ലിക പറഞ്ഞത് ശരിയാ. മഹാരാജാവിന് മാധവേട്ടന്റെ മുഖച്ചായ എല്ലാവരും മാധവേട്ടനെ തന്നെ ശ്രദ്ധിക്കുന്നത്. ഞാൻ രക്ഷപ്പെട്ടടാ മഹാരാജൻ. സിദ്ധമാരി ഒരാൾക്ക് അങ്ങയുടെ മുഖച്ചായ. ശരിയാണല്ലോ, രാജാവിന്റെ മുഖച്ഛായുള്ള ഒരു പ്രജയുണ്ടായാൽ ആ തല അപ്പോ വെട്ടണം. അതല്ലേ ആചാരം? അയ്യോ, മാധവേട്ടന്റെ കാര്യം പോക്ക. അതെ, അങ്ങയുടെ ചായ തന്നെ. തല വെട്ടട്ടെ മഹാരാജൻ. വരട്ടെ. ഏതെങ്കിലും രീതിയിൽ ഇയാൾ നമ്മുടെ സഹോദര സ്ഥാനീയനാണെങ്കിലോ? നമ്മുടെ അച്ഛൻ രാജാവും ഇക്കാര്യത്തിൽ മോശക്കാരനായിരുന്നില്ല. എന്തായിരുന്നു സിദ്ധന്റെ അച്ഛന്റെ ജോലി? എന്റെ അച്ഛൻ ഒരു ദേശാടന പ്രിയനായിരുന്നു. ചിലപ്പോ ഈ ഭാഗത്തും വന്നിട്ടുണ്ടാവും.